ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 1 പാർട്ട് 2 അല്ലെ. നമ്മളെ ഇപ്പൊ 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ആകെ 10 ശ്ലോകമാണ് നമ്മളന്ന് പഠിച്ചത്. എന്താ നമ്മളന്ന് പഠിച്ചെന്ന് ഓർമ്മയുണ്ടോ? നമ്മള് 1-ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിരുന്നോ? വായിച്ച്? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. ആ മാതാജി നോക്കിയിട്ടുണ്ടായിരുന്നു. അവര് ശ്ലോകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു, വിവർത്തനം ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് 1-ാമത്തെ അധ്യായത്തില് ഇപ്പോ കുരുക്ഷേത്ര യുദ്ധഭൂമിയെ കുറിച്ച് പറഞ്ഞു. അതിന്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദുര്യോധനൻ 2 ഭാഗത്തെ സൈന്യങ്ങളെ കുറിച്ച് വിവരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നത്? അത്രയും. അപ്പൊ നിങ്ങൾക്കൊരു ഓർമ്മ വന്നല്ലോ എന്താണ് നമ്മൾ പഠിച്ചതെന്ന് വെച്ചാൽ. ഇനി നമുക്ക് ബാക്കി 11-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നോക്കാം. 11-ാമത്തെ ശ്ലോകത്തില് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ എന്താണ് പറഞ്ഞ? 2 സൈന്യത്തിന്റെ ബലത്തെ കുറിച്ച് താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ ദുര്യോധനൻ അല്ലെ? ഇനി ദുര്യോധനൻ എന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറയാണ്, അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്താ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇവിടെ എന്താ പറയുന്നത്? സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആർക്ക് പിന്തുണ നൽകണം എന്നാ പറയുന്നത്? ഭീഷ്മ പിതാമഹന് പിന്തുണ നൽകണം എന്നാണ് ദുര്യോധനൻ പറയുന്നത്. കാരണം ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവർ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാരുത്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. ദുര്യോധനന്റെ സ്വഭാവം നമുക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടായിരുന്നു. നയതന്ത്രജ്ഞനാണ്. ആ സാഹചര്യത്തിനനുസരിച്ച് സ്വഭാവം മാറ്റുന്ന ഒരു രീതിയാണ് ആരുടെ? ദുര്യോധനന്റെ. അപ്പൊ ഇവിടെ ദുര്യോധനൻ എന്താണ് ചെയ്യുന്നത്? ഭീഷ്മ പിതാമഹനെ പുകഴ്ത്തി പറയുന്നത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും രീതിയിലൊരു പ്രയാസം ഉണ്ടാവണ്ട. കാരണം എല്ലാവരുടെ സപ്പോർട്ടും ആർക്ക് വേണം? ദുര്യോധനന് വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പറയുന്നത്? നയചാതുര്യത്തോടെ സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞു എന്ന് മറ്റുള്ളവർക്ക് തോന്നാതിരിക്കാൻ, അവരെ അവഗണിച്ചു എന്ന് അവർക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭീഷ്മ പിതാമഹൻ ഏറ്റവും സർവ്വ ഉത്കൃഷ്ടനായിട്ടുള്ളൊരു സേനാധിപനാണ്. പക്ഷെ എങ്കിലും എന്താണ്? അദ്ദേഹം വയസ്സായി, അദ്ദേഹം വൃദ്ധനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ രക്ഷയിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറുവശത്തു നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് യുദ്ധാവുമ്പോ അങ്ങനെയാണല്ലോ, പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ആക്രമണമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ അങ്ങനെ ഒരു കാര്യം വരുമ്പോ നിങ്ങൾ ആരെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കണം? ഭീഷ്മ പിതാമഹനെ രക്ഷിക്കണം. കാരണം അദ്ദേഹം പ്രായമുള്ളൊരു വ്യക്തിയാണ് എന്ന് എടുത്തു പറയുന്നത് എന്തിനാണ്? മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ. ഈ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് ആര് പറയാണ് ഇവിടെ? ദുര്യോധനൻ പറയാണ്.
അപ്പൊ അദ്ദേഹത്തിന് ഈ നമ്മളെ ദുര്യോധനനെ സംബന്ധിച്ച് പറയുകയാണ് എന്താണ്, ദുര്യോധനൻ ഭീഷ്മ പിതാമഹനെ ആശ്രയിച്ചാണ് ഇവിടെ വിജയം ഇരിക്കുന്നതെന്നാണ് ആര് ചിന്തിക്കുന്നത്, ദുര്യോധന വിചാരിക്കുന്നത്. കാരണം ഇവരിൽ പൂർണ്ണ വിശ്വാസം ആർക്കുണ്ടായിരുന്നു, ദുര്യോധനൻ ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാം പാഞ്ചാലി വസ്ത്രാക്ഷേപം നടന്ന സമയത്ത് ആ സഭയില് ഭീഷ്മരുണ്ടായിരുന്നു, ദ്രോണരും പ്രമുഖ സേനാധിപന്മാർ എല്ലാവരും ഉള്ള ഒരു സഭയിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം അവിടെ നടക്കുന്നത്. ആ സമയത്ത് ഇവരെന്താ ചെയ്തത്, ഈ ദ്രോണാചാര്യരായിക്കോട്ടെ ഭീഷ്മദേവരായിക്കോട്ടെ അവര് സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. കാരണം ഇങ്ങനൊരു സമയത്ത് ഒരു സ്ത്രീ വസ്ത്രാക്ഷേപം നടത്തുന്ന ഒരു സമയത്ത് അവർ ഒരിക്കലും അത് പ്രതികരിച്ചില്ല. അവര് ആ സമയത്ത് മൗനം പാലിച്ചിരിക്കുകയാണ് ചെയ്തത്. ദ്രൗപദി കരഞ്ഞപേക്ഷിച്ചിട്ടും അവര് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അപ്പൊ ആ പാണ്ഡവരോട് സ്നേഹം ഇല്ലാണ്ടല്ല ഇവരത് ചെയ്തത്. പക്ഷെ ഇവരെന്താണ് ചെയ്തത്, കാരണം ദുര്യോധനന്റെ ഭാഗത്ത് നിൽക്കാണ്, ദുര്യോധനന്റെ അന്നാണ് അവർ കഴിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവരെന്താ ചിന്തിച്ച, രാജാവായതുകൊണ്ട് ആ രാജാവിന്റെ നയങ്ങളെ പിന്തുടർന്നു പോകാണ് അവർ. ശരിയോ തെറ്റല്ല നോക്കിയത്, ആ രാജാവ് എന്താണോ പറഞ്ഞത് അതാണ് അവരനുസരിച്ചത്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ദുര്യോധനൻ ഇപ്പൊ എന്തറിയാം, ഈ ഒരു സന്ദർഭത്തിലും അവർക്ക് പാണ്ഡവരോട് സ്നേഹം ഉണ്ടെങ്കിൽ കൂടി അവര് ആരെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന്, ഭീഷ്മരായിക്കോട്ടെ ദ്രോണരായിക്കോട്ടെ ദുര്യോധനനെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ളത് ആർക്കറിയാം, ദുര്യോധനൻ അറിയാം. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് അവരൊന്ന് കുറച്ചും കൂടി ഒന്ന് പുകഴ്ത്തി പറയാനായിട്ടുള്ള രീതിയിലാണ് ആര് പറയുന്നത്, ഇവിടെ ദുര്യോധനൻ ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയാണ്, തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃന്ദാ പിതാമഹഃ സിംഹനാദം വിനോദ്യച്ചേ ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പൊ എന്താ ഇവിടെ ചെയ്യുന്നത്, പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖുമെടുത്തൂതി. അപ്പൊ പിതാമഹനായ ഭീഷ്മർക്കറിയാം ദുര്യോധനന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് ആർക്ക് മനസ്സിലാകും, ഭീഷ്മ പിതാമഹന് മനസ്സിലാകും. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്, അദ്ദേഹം ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ശംഖ് എടുത്തിട്ട് ഊതാ ചെയ്യുന്നത്. കാരണം ഈ ഒരു സിംഹഗർജനം പോലുള്ള ആ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ആ ശംഖ് എടുത്ത് ഊതാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ ദുര്യോധനൻ എന്തിനാണ് ഈ പറയുന്നത്, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. കാരണം മറുപക്ഷത്ത് നിൽക്കുന്നത് ആരാണ്, ഭഗവാനാണ്. അത് മാത്രല്ല ധർമ്മം ആരുടെ പക്ഷത്താണ്, പാണ്ഡവ പക്ഷത്താണ്. ഇത് ആർക്കറിയാം, ഭീഷ്മർക്കറിയാം നന്നായിട്ട്. പക്ഷെ ദുര്യോധനൻ ഒന്ന് പറഞ്ഞപ്പോ അതേപോലെ തന്നെ തിരിച്ച് ദുര്യോധനൻ ഒന്ന് സന്തോഷം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്വാഭാവികമായ ഒരു അനുകമ്പയാണ് അവിടെ ചെയ്യുന്നത്. കാരണം ഇത്രയും ഇപ്പൊ മനസ്സിലാവാത്തൊരു വ്യക്തിയാണല്ലോ, എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ എന്നുള്ളത് തോന്നലുണ്ടല്ലോ. ആ ഒരു അനുകമ്പയോട് കൂടിയാണ് ഇവിടെ ശംഖുനാഥം ആര് മുഴക്കുന്നത്, ഭീഷ്മൻ മുഴക്കുന്നത്. കാരണം ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത് സത്യത്തിൽ. കാരണം യുദ്ധം നടത്തേണ്ടത് അദ്ദേഹത്തിന്റെ ഒരു കർത്തവ്യമാണ്. കാരണം രാജാവിനെ ഒരു ആപത്ത് വരുമ്പോ രാജാവിനെ സഹായിക്കുക എന്നുള്ളത് പ്രജകളുടെ ഒരു ദൗത്യമായതുകൊണ്ട് മാത്രമാണ് ആരിത് ചെയ്യുന്നത്, ഭീഷ്മര് ചെയ്യുന്നത്. തന്റെ ഒരു ഉത്തരവാദിത്യം മാത്രം, ആ ഒരു കർത്തവ്യം മാത്രം നിറവേറ്റാനാണ് ഇവിടെ ഭീഷ്മ പിതാമഹൻ ശ്രമിക്കുന്നത്. കാരണം ഫുള്ള് ആരുടെ ഭാഗത്താണ് നിൽക്കണേ, പാണ്ഡവന്മാരുടെ പക്ഷത്ത്. അതായത് ധർമ്മത്തിന്റെ പക്ഷം, ധർമ്മേ വിജയിക്കുള്ളൂ എന്നുള്ളത് ആർക്കറിയാം, ഭീഷ്മ പിതാമഹൻ അറിയാം. പക്ഷെ എങ്കിലും ഇവിടെ ദുര്യോധനന്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് ഭീഷ്മ പിതാമഹന് വരുന്ന ഒരു പ്രോബ്ലം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ദുര്യോധനന്റെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണത്, ആ ശംഖനാഥം മുഴക്കാണ് ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോ ദുര്യോധനന് ശംഖിന്റെ ആ പ്രതീകത്തിലൂടെ, ശംഖ് നമ്മ പറയുന്നത് എങ്ങനെ മുഴക്കുന്നതാണ്, സിംഹനാദം എന്നല്ലേ പറയുന്നത്, ശംഖ് എടുത്തുകൊണ്ട് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടുവന്ന്. കാരണം അത്രയും സിംഹഗർജനം പോലെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് എന്താ പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകുന്നത്, വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്നാണ് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. കാരണം ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്തായതുകൊണ്ടും പാണ്ഡവര് ധർമ്മത്തെ ഫോളോ ചെയ്യുന്നവരായതുകൊണ്ടും വിജയം ആർക്കാണ്, അവർക്ക് തന്നെയാണെന്ന് ഇൻഡയറക്ട്ലി ആർക്ക് വാണിംഗ് കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്, ഭീഷ്മ പിതാമഹൻ ശംഖ് മുഴക്കിക്കൊണ്ട് വാണിംഗ് നൽകുകയാണ് ചെയ്യുന്നത്.
തഥാ ശങ്കാശ്ച ഭൈര്യശ്ച പണവാനക ഗോമുഖാഃ സഹാസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗം കോലാഹലമായി. ഇതിനെ തുടർന്ന് എന്താണ്, ഇപ്പൊ ശംഖുനാഥം മുഴക്കിയപ്പോ യുദ്ധരംഗത്ത് നമ്മൾ കണ്ടിട്ടില്ല ടിവിയിലൊക്കെ. കാരണം ആ ഭയങ്കര സൗണ്ട് വരില്ല, ശംഖിന്റെയും ചെണ്ടയുടെയും മദളത്തിന്റെയും ഒക്കെ സൗണ്ട് കൊണ്ട് ആ യുദ്ധത്തിന്റെ ഒരു സ്ഥലം, ആ എന്താ പറയാ കുരുക്ഷേത്ര യുദ്ധഭൂമി ഫുള്ള് എങ്ങനെയായി മാറി, എല്ലാവരും ഭയങ്കര ശബ്ദവും കോലാഹലൊക്കെ ആയിട്ട് ആ യുദ്ധരംഗം ഫുള്ള് ഭയങ്കര എന്താ പറയാ സൗണ്ടും ഒക്കെ കൂടിയിട്ട് ഭയങ്കര ശബ്ദത്തില് കോലാഹലമായിട്ട് തീരാണ് ചെയ്യുന്നത്. അവിടെ യുദ്ധം തുടങ്ങാനായിട്ട് പോകണതിനെ പറ്റി പറയാ. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയാണ് തഥാ ശംഖാശ്ച തഥാ ശേതേർഹൈർയുക്തേ മഹതി ശന്തനസ്ഥിതോ മാധവ പാണ്ഡവാശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഹു. ഇനി മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അപ്പൊ ഇവിടെ ദുര്യോധനാദികളുടെ പക്ഷത്ത് ഭീഷ്മ പിതാമഹര് സിംഹഗർജനം പോലെ അവരുടെ ശംഖ് മുഴക്കിയപ്പോ മറു സൈഡില് ഓപ്പോസിറ്റ് സൈഡിലുള്ള പാണ്ഡവരും എന്ത് ചെയ്തു, അവരുടെ ഭാഗത്ത് ശംഖുകൾ മുഴക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ ആരാദ്യം മുഴക്കണത്, കൃഷ്ണനും അർജുനനും. കൃഷ്ണാർജുനന്മാര് വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി എന്നാ പറയുന്നത്. അപ്പൊ ഭീഷ്മര് എന്താ പറയുക, ഭീഷ്മർ അവിടെ ശംഖ് മുഴക്കിയപ്പോ അതേപോലെ തന്നെ കൃഷ്ണാർജുനന്മാര് എന്ത് ചെയ്തു, ഇവിടെ അവരുടെ ശംഖുകൾ മുഴക്കി. കാരണം ഭീഷ്മരുടെ ശംഖും ദിവ്യ ശംഖാണ്, അതുപോലെ തന്നെ കൃഷ്ണന്റെയും അർജുനന്റെയും ഒക്കെ ശംഖുകൾ എന്താണ്, ദിവ്യ ശംഖുകളാണ്. അപ്പൊ അവരും അവരുടെ ശംഖുകള് മുഴക്കി ഇവിടെ യുദ്ധത്തിന്റെ ഒരു പ്രതീതി ഉണ്ടാക്കാനായിട്ട്, യുദ്ധം തുടങ്ങാൻ പോകണമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് അവരും അവരുടെ ശംഖുകൾ മുഴക്കി. അത് എവിടെ നിന്നുകൊണ്ടാണ്, വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ആ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിനൊരു പ്രത്യേകത ഉണ്ട്. ആ തേരിന്റെ പ്രത്യേകത എന്താണ്, ആ തേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗ്നിദേവൻ സമ്മാനിച്ചതാണത്. അഗ്നിദേവനാണ് ഈ വെള്ളക്കുതിരകളെ പൂട്ടിയ തേര് ആർക്ക് സമ്മാനിച്ചത്, അർജുനന് സമ്മാനിച്ചത്. ആ തേരിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രഥം 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാവുന്നതായിരിക്കും. എവിടെയായാലും ആ രഥത്തിന് എപ്പോഴും വിജയം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ എന്നതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ വെള്ളക്കുതിരകളെ പൂട്ടി ആയ ദിവ്യ രഥത്തിലാണ് അർജുനൻ ഇരിക്കുന്നത്. അർജുനനും സാരഥിയായിട്ട് ആരിയിരിക്കുന്നത്, ഭഗവാൻ ഇരിക്കുന്നത്, പാർത്ഥസാരഥി ആയിട്ട് ഭഗവാൻ ഇരിക്കുന്നത്. ആ തേരിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ രഥത്തിന്റെ പ്രത്യേകത 3 ലോകങ്ങളെയും കീഴടക്കാനായിട്ട് ശക്തിയുള്ളതാണ്. അതിന് ആ തേരിന് അത് ആര് സമ്മാനിച്ചതാണ്, അഗ്നിദേവൻ സമ്മാനിച്ചതാണ് അത്. പിന്നെ വേറെ എന്തൊരു പോയിന്റ് അതിൽ പറയുന്നുണ്ട്, ശംഖുകളുടെ പറയുന്നുണ്ട്, അത് ദിവ്യ ശംഖുകളാണ്. ഭഗവാന്റെയും അർജുനന്റെ ഒക്കെ ശംഖുകൾ ദിവ്യ ശംഖുകളാണ്. ആ ശംഖുനാദം എന്താണ്, വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. നമുക്കറിയാലോ, ഭഗവാനാണ് പാണ്ഡവരുടെ കൂടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എവിടെയുണ്ടോ ഭഗവാന്റെ കൂടെ ആരുണ്ടാവും, ഐശ്വര്യ ദേവതായിട്ടുള്ള ഭഗവാന്റെ ധർമ്മപത്നി ആയിട്ടുള്ള ആരുണ്ടാവും, ആരാണ്, ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഐശ്വര്യ ദേവത ഉള്ളത് കൊണ്ടും ഭാഗ്യദേവത ഉള്ളത് കൊണ്ട് ഭാഗ്യം ആരുടെ ഒപ്പം ആയിരിക്കും, പാണ്ഡവരുടെ ഒപ്പമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെ ആകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അപ്പൊ ഇതിൽ തന്നെ എത്ര പോയിന്റുകൾ പറയുന്നുണ്ട്, അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ പോയിന്റുകൾ ചോദിച്ചു കഴിഞ്ഞാല് ഈ ശ്ലോകത്തിൽ തന്നെ നമുക്ക് പറയാം. ഒന്ന് ദിവ്യമായിട്ടുള്ള രഥം പറയുന്നുണ്ട് അല്ലെ, ആര് കൊടുത്തതാണ്, അഗ്നിദേവൻ സമ്മാനിച്ച ദിവ്യരഥം. ആ രഥത്തിന്റെ പ്രത്യേകത എന്താണ്, അത് 3 ലോകങ്ങളെയും കീഴടക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന് പോയിന്റ് പറഞ്ഞു. പിന്നെ ദിവ്യമായ ശംഖുകള്, ആ ശംഖുകളും എന്തിന്റെ ലക്ഷണമാണ്, വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ ഇവരുടെ കൂടെ ആരുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ഉള്ളിടത്ത് ആര് കൂടി ഉണ്ടാവും, ഐശ്വര്യ ദേവത ഉണ്ടാവും. അപ്പൊ ലക്ഷ്മി ദേവിമാരുടെ കൂടെ ഉണ്ട്, ഭഗവാൻ ഉള്ളിടത്ത് ഉള്ളതുകൊണ്ട് പാണ്ഡവരുടെ കൂടെ ആരുമുണ്ട്, ലക്ഷ്മി ദേവി ഉണ്ട്. അപ്പൊ ഇത്രയും പോയിന്റുകൾ നമുക്ക് ഇവിടെ എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, മാധവ എന്നാ പറയുന്നത് ഭഗവാൻ അല്ലെ, മാധവ പാണ്ഡവാശ്ചൈവ. മാധവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്, മാധവൻ ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്, ലക്ഷ്മി പതിനെയാണ് നമ്മൾ മാധവ എന്ന് പറയുന്നത്. അപ്പൊ അതും ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്, പാണ്ഡവരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ 3 പോയിന്റ് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ശ്ലോകത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, പാണ്ഡവന്മാരുടെ വിജയത്തിന്റെ 14 ശ്ലോകങ്ങള്
ഇത് വരട്ടെ. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇനി ഓരോരുത്തരുടെ ശംഖുകളെ പറ്റി പറയാണ്. കൃഷ്ണന്റെ ശംഖ് എന്താണ്? പാഞ്ചജന്യം. അപ്പൊ ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തം എന്ന ശംഖ് ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ട് പറഞ്ഞു. അപ്പൊ ഭീമന്റെ ശംഖ് മുഴക്കി, ഭഗവാന്റെ ശംഖ് മുഴക്കി, അർജുനന്റെ ശംഖ് മുഴക്കി. അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. ഈ ശംഖുകള് ഓരോരുത്തരും മുഴക്കി എന്ന് പറയണം. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയായെന്ന് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവരുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അപ്പൊ ഇവിടെ ഭഗവാനെ നമ്മൾ എന്താ പറയണത്? ഇവിടെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വായിച്ചു നോക്കിയ പാഞ്ചജന്യം ഋഷികേശോ എന്നാ പറയുന്നത്. പാഞ്ചജന്യം മുഴക്കിയത് ആരാണ്? ഋഷികേശനാണ് മുഴക്കിയത്. ഋഷികേശൻ എന്ന് പറയുന്നത് ഭഗവാന്റെ വേറൊരു നാമമാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ പ്രഭു, ഹരേ കൃഷ്ണ. അപ്പോ ഋഷികേശൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ പേരാണ്. കാരണം ഋഷികേശൻ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ്. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ എന്തെന്ന് പറയുന്നത്? ഋഷികേശൻ എന്ന് പറയുന്നത്. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാണ്, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങളാണ്. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലെ അംശമായിട്ട് ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ട്, ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനാണ് നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തെന്ന് പറയാണ്? ഋഷികേശൻ എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാൻ എപ്പോഴാണോ ഒരു പൂവ് സ്മെല്ല് ചെയ്യണം തോന്നുന്നത്, അപ്പോഴാണ് നമ്മൾ ആ പൂവ് മണക്കുന്നത്. പിന്നെ എപ്പോഴാണോ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഭഗവാൻ എപ്പോഴും തോന്നുന്നത് അപ്പോഴാണ് നമ്മൾക്ക് അത് തോന്നുന്നത്. ഭഗവാന് തോന്നുമ്പോഴാണ് നമ്മൾ അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊരു കാര്യവും ഭഗവാന് തോന്നുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാനാണ് ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ചെയ്തു പോകണം. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ എന്തെന്ന് പറയുന്നത്? ഋഷികേശൻ എന്ന് പറയുന്നത്. ഋഷികേശൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ മുഴുവനും കൺട്രോൾ ചെയ്തുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതില് വേറൊരു പേരും കൂടി പറയുന്നുണ്ട്. ഭഗവാന് മധുസൂദനൻ എന്ന് പറയുന്നുണ്ട്. മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ മധുസൂദനൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ വസുദേവ പുത്രൻ ആയതുകൊണ്ട് വാസുദേവൻ എന്നും, പിന്നെ ദേവകിയുടെ മകനായതുകൊണ്ട് ദേവകി നന്ദൻ എന്നും, പാർത്ഥന്റെ സാരഥി ആയതുകൊണ്ട് ഭഗവാനെ പാർത്ഥസാരഥി എന്നും ഒക്കെ ആർക്ക് പേര്, പാർത്ഥസാരഥി എന്നൊക്കെ ആർക്ക് പേരുണ്ട്? ഇവിടെ ഭഗവാന് പേരുണ്ട്. പാർത്ഥൻ എന്ന് പറയുന്നത് അർജുനനെയാണ് പറയുന്നത്. കാരണം പൃഥയുടെ പുത്രൻ, കുന്തിദേവിയുടെ വേറൊരു പേരാണ് പൃഥ. അപ്പൊ പൃഥയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥസാരഥി അർജുനനെ പറയാണ്. കാരണം ആ പാർത്ഥന്റെ സാരഥി ആയതുകൊണ്ട് ഭഗവാൻ എന്തും കൂടി പറയുന്നുണ്ട്? പാർത്ഥസാരഥി എന്നും ഈ ഭഗവാനെ പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തില് അനന്ത വിജയം രാജ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വിലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടതുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഇനി പാണ്ഡവരും ഇപ്പൊ ഭീഷ്മരും പാണ്ഡവരായിട്ടുള്ള ഇവരും മാത്രമല്ല ശംഖനാദം മുഴക്കിയിട്ടുള്ളത് അല്ലെ. പാണ്ഡവന്മാരിൽ പിന്നെ യുധിഷ്ഠിരനുണ്ട്, നകുല സഹദേവന്മാരുണ്ട്. ഇവരൊക്കെ ശംഖനാദം മുഴക്കി എന്ന് പറയാണ്. പിന്നെ ദൃഷ്ടദുമ്നൻ, വിരാടൻ, സാത്വികി, പിന്നെ കേരള ദ്രുപദൻ, ഇവരൊക്കെ അവരവരുടെ ശംഖുകളെടുത്ത് എല്ലാവരും ഓരോരുത്തരും അവരവരുടെ ശംഖനാദം മുഴക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഇതിൽ പറഞ്ഞ മഹാരഥന്മാരായിട്ടുള്ള ശിഖണ്ഡി, മഹാരഥന്മാരെന്ന് പറഞ്ഞ ആരാണ്? 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരെയാണ് നമുക്ക് എന്ന് പറയുന്നത് മഹാരഥൻ എന്ന് പറയാൻ സാധിക്കുന്നത്. പാണ്ഡവ പക്ഷത്ത് ആര് മാത്രമേ ഉള്ളൂ? അർജുനൻ മാത്രമേ മഹാരഥനായിട്ടുള്ളൂ.
അപ്പൊ ഈ മഹാരഥനായിട്ടുള്ള ശിഖണ്ഡി, പിന്നാരാണ് ഇവരൊക്കെ ശംഖു മുഴക്കി. പിന്നെ ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും എന്ത് ചെയ്തു? ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി എന്നാണ് പറയുന്നത്. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ സിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവം ആരെ അറിയിക്കുകയാണ്? ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണെന്ന് പറയാണ്. കാരണം എന്താണ്? ഈ യുദ്ധത്തില് എല്ലാവരും നശിക്കും എന്നുള്ളത് ആർക്കും മനസ്സിലാകാണ്? സഞ്ജയന് മനസ്സിലാകാണ്. കാരണം ഈ കുരുവംശം മുഴുവനും നശിക്കും. കാരണം എന്തുകൊണ്ടാണ്? ധർമ്മത്തിന് മാത്രമേ വിജയമുള്ളൂ, അധർമ്മം വിജയിക്കില്ല എന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ ദുര്യോധനന്റെ അച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രക്ക് നയപരമായിട്ട് മുന്നറിയിപ്പ് നൽകാണ് ഇവിടെ ആര് ചെയ്യുന്നത്? സഞ്ജയ നൽകുന്നത്. സഘോഷോധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനി വ്യത്യാരയർ നഭശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാഥഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ഈ ശംഖുകളുടെ സൗണ്ട് കേട്ടപ്പോ, ആ ശംഖിന്റെ നാദം കേട്ടപ്പോ ഭൂമിയിലും അന്തരീക്ഷത്തിലും ഒക്കെ എന്താണ് അത്രയും അത് മാറ്റൊലി കൊള്ളണം, അത് റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അങ്ങനെ ചെയ്തപ്പോ എന്താ സംഭവിച്ചത്? ആ സൗണ്ടിന്റെ അതുകൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയത്തിന് എന്ത് സംഭവിച്ചു? അവരുടെ ഹൃദയം പിളർക്കുകയായി. അവർക്ക് പേടി, അവർക്ക് ഫീൽ ചെയ്തു. എന്തുകൊണ്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്? ആരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നത്. ശംഖ് രണ്ടു കൂട്ടരും ശംഖൂതി. അർജുനന്റെ പാണ്ഡവ പക്ഷത്തുള്ളവരും ശംഖൂതി, ദുര്യോധന പക്ഷത്തുള്ളവരും ശംഖൂതി. പക്ഷെ ആര് ശംഖൂതിയപ്പോഴാണ്? ആരുടെ ശംഖാണ് ശംഖൂതിയപ്പോഴാണ് ഹൃദയം പിളർന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നത്. അത് പാണ്ഡവർ ശംഖൂതിയപ്പോഴാണ് ഹൃദയം പിളർന്നത് ധൃതരാഷ്ട്രപുത്രന്മാരുടെ. അതിന്റെ കാരണം എന്താണ്? അത് കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദുര്യോധനനൊക്കെ ശംഖൂതിയപ്പോ പാണ്ഡവന്മാരുടെ ഹൃദയം പിളർന്നതായിട്ട് നമ്മളോട് ഇവിടെ പറയുന്നില്ല. പക്ഷെ പാണ്ഡവ പക്ഷത്തുള്ളൊരു ശംഖൂതിയപ്പോ ദുര്യോധനാദികളുടെ ഹൃദയം പിളർന്നതായിട്ട് പറയാണ്. അതിന്റെ കാരണം എന്താ പറയുന്നത്? ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഇവിടെ ധൃതരാഷ്ട്രരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നെന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതു മഹാവിപത്തിലും നടുവിലും കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. അപ്പൊ ഇവിടെ കൃഷ്ണ ഭഗവാനില് പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയും ദുര്യോധനാദികൾക്കുള്ള ആ വിശ്വാസമില്ലായ്മയാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. ഭഗവാനിന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഏതൊരു സാഹചര്യത്തിലും ഭഗവാനിൽ അഭയം തേടിക്കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനില്ല എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതൊരു സാഹചര്യത്തിലായിക്കോട്ടെ ഭക്തന്മാർക്ക് ഭഗവാനെ ആശ്രയം തേടിയവർക്ക്, ഭഗവാനിൽ അഭയം തേടിയവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ രക്ഷിക്കും. നമുക്ക് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഭഗവാൻ എന്താ പറയണത്? നമുക്ക് വേണ്ടത് മുഴുവനും ഭഗവാൻ നിലനിർത്തി തരും. അത് നമുക്ക് വേണ്ടത് നമുക്ക് തരുകയും ചെയ്യും, ഉള്ളത് നിലനിർത്തി തരുന്ന ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? അപ്പൊ ഭഗവാന്റെ ഭക്തനായി ഭഗവാനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെന്താണ്? യാതൊരു വിപത്തിനെ കുറിച്ചും പേടിക്കേണ്ടതായിട്ടില്ല. കാരണം ഭഗവാൻ അവരുടെ രക്ഷകനാണ്, ലോകത്തിന്റെ നാഥനാണ്, ജനാർദ്ദനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരെയും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോ ഭഗവാൻ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ അവരെ പരിപാലിക്കുന്നത് ആരാണ്? ഭഗവാൻ അവരെ രക്ഷിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നുള്ള വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർക്കുണ്ട്. പക്ഷെ ദുര്യോധനാദികൾക്ക് ആ വിശ്വാസം ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ അവർക്ക് ഈ ശംഖനാദം കേട്ടപ്പോ എന്താ സംഭവിച്ചത്? അവരുടെ ഹൃദയം പിളർന്നു എന്നാ പറയുന്നത്. അവർക്ക് പേടിയുണ്ടായി. കാരണം അവരുടെ എന്താന്നുള്ളത് അവരുടെ മനസ്സിൽ വന്നു. അഥാ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിത്വചഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞ? ഇനി പറയാണ്,
ഇവിടെ എന്താ പറയണത്, പാണ്ഡുപുത്രനായ അർജുനൻ എന്താ ചെയ്തത്, ഈ രഥത്തില്, ആ രഥത്തിന്റെ ഒരു പ്രത്യേകത പറയുന്നതാണ് ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട്. ആ തേരിന്റെ പ്രത്യേകതയാണ്, ആ തേരിന്റെ കൊടിയടയാളത്തില് ആ പിക്ചറിൽ ജസ്റ്റ് കാണാം ബാക്ക്ഗ്രൗണ്ടില്, ആ തേരിന്റെ മുകളിൽ എന്തുണ്ട്, ഹനുമാൻ കൊടിയടയാളത്തും ആ കൊടിയുമേല് ഹനുമാന്റെ അടയാളം ഉണ്ട്. കാണുന്നുണ്ടോ? സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. കൊടിയുടെ മേലെ ഹനുമാന്റെ ഒരു അടയാളം ഉണ്ട്, ഹനുമാന്റെ പിക്ചർ ഉണ്ട്. ആ ഹനുമാൻ അടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് എന്താ പറയാ വില്ലുകൾ എടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് ആര് തയ്യാറാവാണ്? അർജുനൻ തയ്യാറാവാണ്. മറുവശത്താണ് നിന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ചെയ്തുകൊണ്ട് ഭഗവാനോട് പറയാണ്. അപ്പൊ ഇവിടെ ഹനുമാൻ കൊടിയടയാളം എടുത്തു പറയാനായിട്ട് എന്താ കാരണം എന്ന് പറഞ്ഞാല് അടുത്തത് പറയുണ്ടാവുന്നത്, ഹനുമദ്രൂപം മറ്റൊരു വിജയ ചിഹ്നമത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്ന ഹനുമാൻ രാമൻ വിജയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാനും രാമനും ഹനുമാനും ഉണ്ട്. അപ്പോ അർജുനൻ ഹനുമാന്റെ ഇവിടെ പ്രത്യേകത എന്താ പറയുന്നത്, ഹനുമാൻ മറ്റൊരു വിജയ ചിഹ്നമാണ്. ഹനുമാനും എന്താണ്, അപ്പൊ ഈ ശ്ലോകത്തിലും എന്താ പറയണത്, അർജുനന്റെ വിജയത്തിന്റെ വേറൊരു പോയിന്റ് എടുത്ത് പറയാണ്. ഹനുമാന്റെ ആ കൊടിയടയാളം, കൊടിയുമേലുള്ള ഹനുമാന്റെ ആ ഒരു രൂപം, അത് വിജയത്തിന്റെ ഒരു കാരണമാണ് പറയുന്നത്. കാരണം രാമരാവണ യുദ്ധത്തില് ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്ത്, ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്ത്, രാമരാവണ യുദ്ധം നടന്ന സമയത്ത് രാമന്റെ സഹായിയായിട്ട് ആരാ ഉണ്ടായിരുന്നത്? ഹനുമാനായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് രാമൻ വിജയിച്ചിരുന്നു. ഇപ്പൊ ഇവിടെ ശ്രീരാമനാണ് ആരായിട്ട് അവതരിക്കുന്നത്? ശ്രീരാമൻ ആ സമയത്ത് ശ്രീരാമനായിട്ട് അവതരിച്ചു. പക്ഷെ ഇപ്പൊ സാക്ഷാൽ ഭഗവാൻ തന്നെ സ്വയം അവതരിക്കുകയാണ് ചെയ്തത്, അല്ലെ? അപ്പൊ ഭഗവാൻ അവതരിച്ച സമയത്തും എന്താണ്, ഭഗവാന്റെ കൂടെ ഭഗവാനും അർജുനനും ഉണ്ട്. അപ്പൊ അവരെ സഹായിക്കാനും ആരുണ്ട്? ഹനുമാനുണ്ട്. അപ്പൊ ഹനുമാനും എന്താണ്, വിജയത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും ആരുടെ ഒരു വിജയത്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ എന്തൊക്കെ നമുക്ക് കുറെ പോയിന്റുകൾ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു കിട്ടിയത്? ഇപ്പൊ നമുക്ക് പറഞ്ഞു ഹനുമാന്റെ കൊടിയടയാളം, ഹനുമാൻ തേരിലുള്ള ഹനുമാന്റെ കൊടിയടയാളം വന്നു. പിന്നെ അതുപോലെ തന്നെ അതിന് മുന്നത്തെ ശ്ലോകത്തില് നമ്മള് ലക്ഷ്മി ദേവിയുടെ പറഞ്ഞു, ഭഗവാനെ കുറിച്ച് പറഞ്ഞു, പിന്നെ രഥത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ വേറെ ഏതാ പറഞ്ഞത്? നമ്മള് ശ്ലോകത്തിൽ വേറെ പറഞ്ഞ പോയിന്റ് ഏതാണ്? ഹരേ കൃഷ്ണ. പിന്നെ ഏത് പോയിന്റാ നമ്മൾ പറഞ്ഞത്? ശംഖുകൾ പറഞ്ഞു, ദിവ്യ ശംഖുകൾ പറഞ്ഞു, ദിവ്യരഥം പറഞ്ഞു. പിന്നെ നമ്മൾ ഏതാ പറഞ്ഞ? ഭഗവാൻ കൃഷ്ണനും ലക്ഷ്മി ദേവി. ഭഗവാൻ കൃഷ്ണന്റെ പറഞ്ഞിട്ട് പിന്നെ വേറൊരു പോയിന്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജീവിതം കളയാൻ വേണ്ടിട്ടില്ല, ജീവിതം ത്യജിക്കാൻ വേണ്ടിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ദുര്യോധന ഒരു ശ്ലോകം പറയുന്നുണ്ട്, അല്ലെ? തെക്ത ജീവിത എന്ന് പറഞ്ഞിട്ട്. അപ്പൊ തെക്ത ജീവിതം പറയുന്നുണ്ട്. പിന്നെ ദിവ്യമായിട്ടുള്ള ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ദിവ്യരഥത്തെ കുറിച്ച് പറഞ്ഞു. ഇത്രയും പോയിന്റുകൾ നമ്മൾ പറഞ്ഞു. ഇനി വരുന്നുണ്ടോ നോക്കാം. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത. ഇവിടെ ഭഗവാൻ എന്താ വിളിച്ചിരിക്കുന്നത്? അച്യുത എന്നാ പറയുന്നത്. അപ്പൊ ഓരോ ശ്ലോകത്തിലും ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോരോ ശ്ലോകത്തിലും ഭഗവാനെ പല പല പേരുകളിലാണ് വിളിച്ചിരിക്കുന്നത്. ആ സന്ദർഭത്തിനനുസരിച്ചാണ് ഭഗവാന്റെ ഓരോ നാമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഭഗവാനെ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതെന്താ പറയാൻ കാരണം? ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇവിടെ ഒരു ആജ്ഞാസരാണ് ആര് ചെയ്യുന്നത്? അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നത്. അതായത് എന്താണ്, കൂട്ടുകാരാണ്, അല്ലെ? അർജുനന്റെ ആരാണ്? ഭഗവാൻ ആരാണ്? ഇവരെ ഫ്രണ്ട്സ് ആണ് ഇവര് തമ്മില്. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണ് ഇവിടെ പറയുന്നത്, ഹേ അച്യുത, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. കാരണം ഭഗവാൻ ആ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് തേര് കൊണ്ട് നിർത്താനാണ് അർജുനൻ ആവശ്യപ്പെടുന്നത്. അത് ഭഗവാനോട്, ഭഗവാനാണെന്ന് ചിന്തിച്ചുകൊണ്ടല്ല അർജുനൻ ഇപ്പൊ പറയുന്നത്, തന്റെ കൂട്ടുകാരനാണ്, തന്റെ രഥത്തിന്റെ തേരാളിയാണ്. ആ ഒരു രീതിയിലാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഭഗവാൻ അതുകൊണ്ട് തന്നെ ഭഗവാനോട് അച്യുത എന്ന് വിളിക്കാൻ കാരണം, ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്, ജഗത് നാഥനാണ് ഭഗവാനാണ്, അല്ലെ? പക്ഷെ എങ്കിൽ പോലും ഭഗവാൻ എന്ത് ചെയ്യാണ്? തന്റെ ഭക്തന്റെ വാക്ക് അത്രയും ശിരസാ വഹിക്കുന്ന പോലെ, എന്താണോ
പറഞ്ഞത് അത് അതേപടി ആരനുസരിക്കാണ്? ഭഗവാൻ അനുസരിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ നമ്മള് ച്യുതി സംഭവിക്കാത്തതുണ്ട്. അച്യുത എന്നാണ് പറയുന്നത്. ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും ഒരു കുറവും ആര് വരുത്തുന്നില്ല? ഭഗവാൻ വരുത്തുന്നില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തൻ ഏത് വിധമെങ്കിലും സഹായം അരുളാൻ ഒരു അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തന്മാരുടെ ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ നമുക്ക് മുക്തി കിട്ടുന്നേക്കാളും പാടാണ് ഭക്തി കിട്ടാനായിട്ട് എന്ന് പറയും. കാരണം ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ്? ഭഗവാൻ നമ്മൾക്ക് വേണ്ടിയിട്ട് സേവ ചെയ്യാനായിട്ട് ഭഗവാൻ നോക്കിയിരിക്കുകയാണ്. ആ ഭക്തനെ സേവിക്കാനായിട്ടുള്ള അവസരമാണ് ഭഗവാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തനാവാനായിട്ട് വളരെ പ്രയാസമാണ് നമുക്ക് ഭക്തി കിട്ടാനായിട്ട്. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് ഭക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. നമ്മളെപ്പോഴും ഭഗവാന്റെ ഭക്തനാവാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തനാവാനായിട്ടാണ് നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. കാരണം ആ ഭക്തന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഭഗവാന് യാതൊരു മടിയും ഇല്ല. അതുകൊണ്ടാണ് ഭഗവാനെ അച്യുത എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് ഒരു കമ്പനിയിൽ ഒരു സിഇഒ ആണ്, ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് ഇപ്പൊ അവിടുത്തെ ഒരു എന്താ പറയാ താഴെ പോസ്റ്റിലുള്ള ഒരു വാച്ച്മാന്റെ വണ്ടിയിൽ ഓടിച്ചു കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാൽ അയാൾക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല. കാരണം അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഭഗവാൻ എന്താണ് ചെയ്യണത്? ഭഗവാൻ ഇപ്പൊ നമുക്കറിയാം ഭഗവാനാണ് ജഗത്തിന്റെ നാഥനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ്. എങ്കിലും ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? അർജുനന്റെ തേരാളിയായിട്ടിരിക്കുകയാണ്. അർജുനൻ എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് ഒരു ഭഗവാന്റെ ഒരു ഭഗവാനെ പറ്റി പറഞ്ഞത്. ഭഗവാൻ അത്രയും ഭക്തവത്സലനാണ്. ഭക്തന്റെ വാക്കുകള് അതേപടി അനുസരിക്കാണ് ആര് ചെയ്യണത്. അത് ചെയ്യുന്നതിന് ഭഗവാന് കൂടുതൽ സന്തോഷമാണെന്ന് പറയണത്. ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റാനായിട്ട്. യോത്സ്യമാനാനവേക്ഷേഹം ഏതേത്ര സമാഗതഃ ധാർതരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പൊ അർജുനൻ എന്താ പറയണത്? അർജുനൻ പറയാണ് ഈ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് ആ രഥം നിർത്തോ. കാരണം എന്തിനാ നിർത്തുന്നത്? ഈ ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രനെ, ദുര്യോധനനെ സഹായിക്കാനായിട്ട് മുന്നിൽ വന്നിരിക്കുന്ന യുദ്ധത്തിനൊരുങ്ങി വന്നവർ ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ആര് പറയുന്നത് ഇവിടെ? ദുര്യോധനന്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയാനായിട്ട് ആരാഗ്രഹിക്കാണ്? അർജുനൻ ആഗ്രഹിക്കാണ്. കാരണം ഒരേ കുടുംബത്തിലുള്ളവരാണ് രണ്ടു കൂട്ടരും. അപ്പൊ ആരൊക്കെയാണ് ദുര്യോധന പക്ഷത്ത് ചേർന്നിട്ട് തങ്ങളെ ഉപദ്രവിക്കാനായിട്ട് വന്നിരിക്കുന്നത് എന്ന് ആർക്കറിയാൻ ആഗ്രഹിക്കാണ്? അർജുനൻ അറിയാൻ ആഗ്രഹിക്കാണ്. ഒരേ അച്ഛന്റെ, ഒരേ കുടുംബത്തില് ചേട്ടന്റെയും അനിയന്റെ മക്കളാണല്ലേ ഇവര്. അപ്പൊ ഈ ബന്ധുക്കൾ എന്ന് പറയുന്ന രണ്ടു കൂട്ടരെ കോമൺ ആയിരിക്കും. അപ്പൊ എല്ലാവരും ആരുടെ പക്ഷത്തേക്ക് മാറാണ്? ദുര്യോധനന്റെ പക്ഷത്തേക്ക് മാറി. അപ്പൊ അത് ആരൊക്കെയാണെന്ന് അറിയാനായിട്ട് ആരാഗ്രഹിക്കാണ്? അർജുനൻ ആഗ്രഹിക്കാണ് ഇവിടെ. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്ന രഹസ്യമാണ്. അപ്പോ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേ വിധം തുവൽ പക്ഷികൾ, സമാന ചിന്താഗതിയുള്ളവർ ആയിരിക്കും. ആരെല്ലാം എന്നറിയാൻ മാത്രമാണ് അവരുമായി ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദുര്യോധനൻ ഈ പറഞ്ഞ പോലെ ഇവരെ പല രീതിയിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു അല്ലെ. നമ്മൾ പറഞ്ഞു എന്താ പറയാ 14 വർഷം വനവാസത്തിന് പറഞ്ഞയച്ചു, പിന്നെ അജ്ഞാതവാസം കഴിഞ്ഞു, പിന്നെ ദുര്യോധനന്റെ സഭയിൽ വെച്ചിട്ട് പല രീതിയിലും ഇവർ ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും ഒക്കെ പല പല കുടില തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെ ആർക്കറിയാം? ഇവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവര് ചെയ്യുന്നത് മുഴുവനും ഇങ്ങനത്തെ തെറ്റുകളാണ് ചെയ്യുന്നത് കൂടിയിട്ട്. എന്നിട്ട് പോലും അവരെല്ലാം ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ദുര്യോധനന്റെ പക്ഷമാണ് നിൽക്കുന്നത്. അപ്പൊ അവര് എങ്ങനെയാണ്, ആരൊക്കെയാണെന്നത് അറിയാനായിട്ട് ഇവിടെ ആർക്ക് ആഗ്രഹം തോന്നാണ്? അർജുനൻ ആഗ്രഹം തോന്നാണ്. അല്ലാതെ അവരായിട്ട് ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല അർജുനൻ ശ്രമിച്ചത്. ആരൊക്കെയാണ് അവരെ കൂടി നിൽക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം ആർക്ക് വരാണ് ഇവിടെ? അർജുനന് വരാണ്. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ഒരു രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ട് നിർത്തി. അപ്പൊ സഞ്ജയൻ പറയാണ്, ഭഗവാൻ എന്ത് ചെയ്തു? അർജുനന്റെ ഈ വാക്ക് കേട്ടുകൊണ്ട് ഭഗവാൻ ആ രഥത്തെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് നിർത്തി കൊടുത്തു. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞ? ഏവമുക്ത ഋഷി
ഋഷികേശൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഗുഡാകേശേന ഭാരത, ആരുടെയാണ്? ഭാരതവംശജനായിട്ടുള്ള ഗുഡാകേശന്റെ സംസാരത്തിൽ ഗുഡാകേശൻ എന്ന് വെച്ചാൽ ആരാണ്? ഗുഡാകേശൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനനെ പറയുന്ന ഒരു പേരാണ് ഗുഡാകേശൻ. ഗുഡാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗുഡാകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിദ്രയെ ജയിക്കുന്നവൻ ആരാണ്? ഗുഡാകേശൻ. അതാണ് അർജുനൻ. അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിദ്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. നമ്മള് അജ്ഞാനത്തെയും അജ്ഞാനത്തെയും പിന്നെ അതേപോലെ തന്നെ നിദ്രയെയും ജയിച്ചവനാണ് ആര്? അർജുനൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണന്റെ സൗഹൃദം കൊണ്ട് തന്നെ അർജുനൻ ഇത് രണ്ടിനെ വിജയിക്കാനായിട്ട്, ഇത് രണ്ടിനെ മറികടക്കാനായിട്ട്, കീഴടക്കാനായിട്ട് ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. അതുകൊണ്ട് അർജുനന്റെ പേരെന്താണ്? ഗുഡാകേശൻ എന്നുള്ളൊരു പേരും ആർക്കുണ്ട്? അർജുനനുണ്ട്. കാരണം ഭഗവാന്റെ ഒരു ഇത്രയും വലിയൊരു ഭക്തനായതുകൊണ്ട് ഉറങ്ങുന്ന സമയത്തും ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രമാണ് ആരുടെ ചിന്ത? അർജുനന്റെ ചിന്ത. അതുകൊണ്ടാണ് ഭഗവാന്റെ ഇത്രയും വലിയൊരു ഭക്തനാണെന്ന് ആരെ പറയുന്നത്? അർജുനന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനന്റെ വേറൊരു പേര് നമുക്ക് മനസ്സിലാവാണ് ഗുഡാകേശൻ. അപ്പൊ ഗുഡാകം എന്നാൽ നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയുന്നു. അപ്പൊ നമ്മളൊരു കാര്യം ഇതിൽ പഠിക്കാണ്. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തില്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധം ആണ് നമ്മൾ പരിശീലിക്കേണ്ടത് നമ്മൾ പറയുന്നുണ്ട്. ആ കൃഷ്ണാവബോധത്തെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കി തരാണ് ഇവിടെ. ഏതൊരു സമയത്തും നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ തന്നെ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപങ്ങള്, ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാന്റെ ലീലകള്, അങ്ങനെ ഏതൊരു സമയത്തും ചെയ്യുന്ന പ്രവൃത്തികളിലും എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെന്തെന്ന് പറയാം? ഒരു ബോധത്തെയാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയും കൃഷ്ണാവബോധം പരിശീലിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക, ഭഗവാന്റെ ലീലകൾ ആലോചിക്കാൻ ശ്രമിക്കുക, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, ഭഗവാന്റെ നാമത്തെ കുറിച്ചും ഭഗവാന്റെ രൂപത്തെ കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിനെയാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം എന്താന്ന് കൂടി നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറഞ്ഞു തരാണ്. അപ്പൊ എല്ലാ സമയത്തും ഭക്തന്മാരുടെ പ്രത്യേകതകൾ എന്താണ്? അവര് ഉറങ്ങുമ്പോഴായിക്കോട്ടെ ഉണർന്നിരിക്കുമ്പോഴായിക്കോട്ടെ ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഇവിടെ ഗുഡാകേശൻ എന്നുള്ളൊരു പേരും പറയുന്നുണ്ട്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചേത്താൻ സമവേതാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പോ ഈ രണ്ടു കൂട്ടരുടെ, ഭീഷ്മ ദ്രോണാദികളുടെ മറ്റു രാജാക്കന്മാരുടെ മുന്നിൽ വെച്ചിട്ട് ഭഗവാൻ പറയാണ് അർജുനനോട്. എന്താ പറയുന്നത്? പാർത്ഥ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു പാർത്ഥ സാരഥി എന്ന് പറഞ്ഞാല് പാർത്ഥന്റെ സാരഥി. പാർത്ഥൻ പൃഥയുടെ പുത്രനായതുകൊണ്ട് കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ എന്നുള്ളത്. ആ പൃഥയുടെ പുത്രനായതുകൊണ്ടാണ് അർജുനനെ പാർത്ഥൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പാർത്ഥ എന്നാണ് വിളിക്കുന്നത്. ഈ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശജരെ ഒന്ന് നോക്കാനാണ് ആരോടെ പറയുന്നത്? അർജുനന്റെ അടുത്ത് ഭഗവാൻ ഇവിടെ പറയുന്നത്. സൂചിപ്പിക്കുന്നത് എന്തിനാണ്? അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. കാരണം തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. അപ്പൊ അർജുനൻ സുഹൃത്താണ് അല്ലെ, ഭഗവാന്റെ സുഹൃത്താണ് അർജുനൻ. അപ്പൊ അത് മാത്രല്ല, ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയുടെ മകനും കൂടിയാണ് ആര്? അർജുനൻ. അതുകൊണ്ട് കൂടിയാണ് തന്റെ തേരാളി പദം സ്വീകരിച്ചതെന്നുള്ളത് ഭഗവാൻ അർജുനനെ അറിയിക്കുകയാണ്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രന്മാരിൽ നിന്ന് അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദമായൊരു പ്രവചനമാണിത്. അപ്പൊ അർജുനന്റെ അടുത്ത് ഭഗവാൻ അത് പറയാണ് അല്ലെ, കുരുക്കളെ നോക്കാനാണ് പറയുന്നത് ഇവിടെ. അർജുനനോട് പറഞ്ഞു ഇവിടെ നീ പൊരുതാതെ നോക്കി നിൽക്കാണോ? കുരുക്കളെ നോക്ക്. കാരണം അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അവര് യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കാണ്. പക്ഷെ അർജുനനാണ് ഇവരെ ആരൊക്കെ വന്നു നോക്കട്ടെ എന്ന് പറയുന്നത്. അവരെന്താണ്? അവര് റെഡി ആയിട്ട് നിൽക്കാണ്. അപ്പൊ അർജുനന്റെ ഒരു മനോഭാവത്തെ സൗഹൃദപരമായിട്ട് മാറ്റാനായിട്ട് ഭഗവാൻ അറിയാലോ. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് ഇങ്ങനെ പറയുന്നത്.
തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ പുത്രാൻ പൗത്രാൻ സഖീം തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കൾ എന്നിവരെയും അർജുനൻ കണ്ടു. ഇനി ആ യുദ്ധത്തില് ആ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്തിയപ്പോ അർജുനൻ ആരൊക്കെ കണ്ടെന്നാ പറയുന്നത് ഇവിടെ? അർജുനൻ ആരൊക്കെ അവിടെ കണ്ടത്? തന്റെ ബന്ധുക്കളെ എല്ലാവരും അർജുനൻ അവിടെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ മുത്തച്ഛന്മാരുണ്ടായിരുന്നു. പിന്നെ ആരുണ്ടായിരുന്നത്? ദ്രോണാചാര്യര്, കൃപാചാര്യര്, ഗുരുജനങ്ങള്, ശല്യര്, പിന്നെ പുത്രന്മാര്, സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, കുറെ പേര്, ഇവരൊക്കെ ഭാര്യാപിതാക്കന്മാര്, ഇവരൊക്കെ ആരവിടെ കണ്ടു? അർജുനൻ കണ്ടു. കാരണം അർജുനന്റെ രണ്ടുപേരുടെയും കോമൺ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കോമൺ ബന്ധുക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ അർജുനൻ എവിടെ കാണാണ്? ദുര്യോധനന്റെ പക്ഷത്ത് കാണാണ് ചെയ്യുന്നത്. അപ്പോ അർജുനൻ വിചാരിച്ചതല്ല അർജുനൻ അവിടെ കാണുന്നത്. അപ്പോ അവരെ കണ്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? താൻ സമീക്ഷ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു? അർജുനൻ അവിടെയൊക്കെ അവരെ കണ്ടപ്പോ കരുണാഭരിതനായി തീർന്ന് കുന്തിപുത്രൻ പറയാണ് ചെയ്യണത്. ഇനി എന്താ അർജുനൻ ഇവിടെ ഭഗവാനോട് പറയുന്നത്? അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം തീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള എന്റെ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഇവരൊക്കെയാണ് യുദ്ധത്തിന് വരുന്നുള്ളത്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു? അർജുനന്റെ ശരീരത്തില് മുഖം എന്താ പറഞ്ഞ അവയവങ്ങളെല്ലാം തളരാൻ തുടങ്ങി, മുഖം വരളാൻ തുടങ്ങി എന്ന് പറയാണ്. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലയിലൂടെ അലഞ്ഞു തിരിഞ്ഞു നിന്നുകൊണ്ട് എങ്ങും എത്താത്ത വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. ഭാഗവതത്തിൽ പറയാണ്, ഭാഗവതത്തിലെ ശ്ലോകം കൊട്ടിതിരിക്കാൻ 5:18-12 പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പരമദിവ്യത്വ പുരുഷനില് ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവർക്ക് എന്തുണ്ട്? ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും അവർക്ക് ഉണ്ടാവും. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർക്കോ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അവരുടെ മാനസിക നില എപ്പോഴും എന്താണ്? അവര് ഭൗതിക ശക്തിയില്, ഭൗതിക ലോകത്തെ ഭൗതികമായിട്ടുള്ള ശക്തിയിൽ ആകൃഷ്ടനായി പോകുന്നവരായിരിക്കും ഈ ഭക്തന്മാരല്ലാത്തവര്. ഭക്തന്മാരാണെങ്കിലാണ് അവർക്ക് എന്തിൽ വിശ്വാസം ഉണ്ടാവുന്നത്? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകുന്നത്. അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണം അടുത്തു തോർത്ത് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. പിന്നെ അടുത്ത പോയിന്റ് എന്താ പറയുന്നത്? അർജുനന് ഈ യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വന്നു നിൽക്കുന്ന ഈ ഇവരുടെ കൂടെ ദുര്യോധന പക്ഷത്തുള്ള ഇവരെല്ലാവരെയും കണ്ടപ്പോ അർജുനന് സത്യത്തിൽ സഹതാപം പരവശം തോന്നി തുടങ്ങിയില്ല അവരുടെ അടുത്ത്. അർജുനൻ അതെന്തുകൊണ്ടാണെന്ന് പറയുന്നത്? ദൗർബല്യം കൊണ്ടല്ല അർജുനൻ അത് ഉണ്ടായത്. അർജുനൻ ഭക്തനാണ്. ആ ഭക്തന്റെ ഹൃദയം എന്താണ്? മൃദുല ഹൃദയത്വം കൊണ്ടാണ്. ഒരു ശുദ്ധമായിട്ടുള്ള ഒരു ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അത്. അതുകൊണ്ടാണ് അതാണ് അർജുനനിലും കണ്ടത്. അതുകൊണ്ടാണ് അർജുനനിൽ ആ ഒരു കരുണ, ഒരു മൃദുല ഹൃദയത്വം അവിടെ സംഭവിച്ചത്. അപ്പൊ തനിക്ക് വേണ്ടി പൊരുതുന്നവരെ കുറിച്ച് ഇതിൽ വന്നിരിക്കുന്നവരൊക്കെ തനിക്ക് വേണ്ടിയിട്ട് പൊരുതാണ് അല്ലെ. ആ പൊരുതുമ്പോ ഇവർക്കൊക്കെ എന്ത് സംഭവിക്കാം? ഒരു യുദ്ധം നടക്കുമ്പോ സ്വാഭാവികമായിട്ടും രണ്ട് സൈന്യത്തിലും എന്തുണ്ടാവാം? നാശനഷ്ടങ്ങൾ ഉണ്ടാവാം. അത് രണ്ട് ഓപ്പോസിറ്റ് സൈന്യത്തിലും ഉണ്ടാവും, നമ്മുടെ സ്വന്തം സൈന്യത്തിലും ഉണ്ടാവും. രണ്ട് സൈന്യത്തിലും കുറെ പേര് കൊല്ലപ്പെടാം. അതൊക്കെ സംഭവിച്ചിട്ടാണ് നമുക്ക് എന്താണ് യുദ്ധത്തിൽ വിജയവും തോൽവിയും തീരുമാനിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അർജുനൻ എന്തറിയുന്നുണ്ട്? ഇവരൊക്കെ മരണപ്പെടുന്നുള്ളത് അല്ലെ. അർജുനന്റെ പക്ഷത്തുള്ളവർ മാത്രല്ല, ദുര്യോധന പക്ഷത്തുള്ളവർ അധർമ്മത്തിൽ നിൽക്കണോണ്ട് അവര് മരണപ്പെടും. പിന്നെ രണ്ട് ഭാഗത്തും എന്തുണ്ടാവാം? മരണം സംഭവിക്കാം. അപ്പൊ അതൊക്കെ ആലോചിച്ചുകൊണ്ട് അർജുനനിൽ എന്താണ് സംഭവിക്കുന്നത്? അർജുനന്റെ മുഖം
അതേപോലെ തന്നെ മുഖം വരളുകയും ചെയ്യാണ്, ശരീരത്തിലെ അവയവങ്ങളൊക്കെ എന്താണ് അത് തളരുകയും ചെയ്യാണ് ചെയ്യുന്നത്. കാരണം അർജുനന്റെ ഇത് ഉണ്ടായത് എന്തുകൊണ്ടാണ്? ദൗർബല്യം കൊണ്ടല്ല എന്ന് എടുത്തു പറയുന്നുണ്ട് ഇവിടെ. കാരണം അർജുനൻ ആരാണ്? ശുദ്ധ ഭക്തനാണ്. ഒരു ഭക്തനിൽ ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഗുണമാണിത്. കാരണം ഭക്തന്മാർക്ക് എല്ലാവരോടും എന്താണ്? മമതാഭാവമാണുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ അർജുനൻ അവരൊക്കെ മരണപ്പെടുമോ എന്നുള്ളത് ആലോചിച്ചിട്ട് ഉള്ളൊരു പ്രയാസമാണ് അർജുനൻ ഉണ്ടാകുന്നത്. ശരീരേ മേ രോമഹർഷശ്ച ഛായതേ ഗാണ്ഡീവം സംസദേ ഹസ്താതിക്ചൈവ പരിദഹ്യതേ. ശരീരത്തിന്, എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി പറയാണ്. അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. അർജുനന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ഒരിക്കലും താഴെ വെക്കുന്നു വെക്കാത്തതാണ് എന്ത്? അർജുനന്റെ വില്ല് ഗാണ്ഡീവം. പക്ഷെ ആ വില്ല് എന്താ കയ്യിൽ നിന്ന് വഴുതാണ് ചെയ്യുന്നത്, തൊലി ചുട്ടുനീറുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അർജുനന് രണ്ടു തരത്തിൽ പറയുന്നുണ്ട് ഭൗതികമായിട്ട് ഇത് സംഭവിക്കുന്ന. ഭൗതിക ഭയം കൊണ്ടുണ്ടാകാം, പിന്നെ നമുക്ക് ആനന്ദമായിട്ടുള്ള അനുഭൂതി ഉണ്ടാകുമ്പോഴുണ്ടാവും. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അർജുനന് ഭയമാണ് സംഭവിക്കുന്നത് ഇവിടെ. കാരണം ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാലോ, പ്രയാസം ഉണ്ടാകാലോ എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം കൊണ്ടാണ് അർജുനൻ ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഈ ശരീരം വിറയ്ക്കലും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നത്. കാരണം ജീവിതത്തെ കുറിച്ചിട്ടുള്ള ഭൗതികമായിട്ടുള്ള ചിന്താഗതികളാണ് ഇവിടെ ആര് നയിക്കുന്നത്? ഇപ്പോ അർജുനൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിന് വിറയലും രോമാഞ്ചവും രണ്ടു കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ടും ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ളവാകുന്ന ഭയം കൊണ്ടും. അപ്പൊ ഈ രണ്ട് കാരണം കൊണ്ടുണ്ടാകാം. ഒന്ന് ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ള ഭയം, ഒന്ന് ആധ്യാത്മികമായിട്ടുള്ള അനുഭൂതി കൊണ്ട്. ഗാണ്ഡീവം എന്ന പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റൊരു ലക്ഷണമാണ്. ഇവയെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലം ഉണ്ടാവുകയാണ്. അപ്പൊ അർജുനൻ ഇപ്പൊ ഭൗതികമായിട്ടുള്ള ഒരു ചിന്താഗതിയിലൂടെയാണ് ആര് കടന്നു പോകുന്നത്? അർജുനൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ ആർക്ക് ഉണ്ടാകുന്നത്? അർജുനന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവനെ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ വീണ്ടും ഭഗവാന്റെ വേറൊരു പേര് പറയാണ്, കേശവ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ ഇവിടെ കേശവ എന്ന് പറയാണ്. അപ്പൊ എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്ന് ഭഗവാനെ വിളിക്കാണ്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ചുറ്റും കാണുന്നത് ദൗർഭാഗ്യകരമായിട്ടുള്ള ലക്ഷണങ്ങളാണെന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയണത്? എനിക്ക് എന്നെ തന്നെ മറന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽക്കാണ് ഞാൻ, എനിക്ക് ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ അസുരനെ വധിച്ച പോലെ അർജുനന്റെ ഈ പേടിയും ഈ ശബ്ദങ്ങളൊക്കെ എന്താണ് പറയുന്നത്? ഒരു അസുരനായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ അസുരനെ വധിച്ച പോലെ അർജുനനിൽ വന്നിരിക്കുന്ന ഈ പ്രയാസങ്ങള് ഒരു അസുരനെ വധിച്ച പോലെ ഭഗവാൻ വധിച്ചു കൊടുക്കണേ, ഭഗവാൻ ഇല്ലാതാക്കി കൊടുക്കണേ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ എന്ത് സംബോധന ചെയ്യുന്നത്? കേശവ എന്ന് സംബോധന ചെയ്തു കൊടുക്കുന്നത്. കാരണം അതേപോലെ അർജുനന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ഈ വിഷമങ്ങള് മാറ്റി കൊടുക്കാനായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് കേശവ എന്ന് പറയുന്നത്. കാരണം ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, വികാര വിക്ഷേപം കൊണ്ട്, ആത്മവിസ്മൃതി, മനോദൗർബല്യം കൊണ്ട് മറന്നു പോകാണ്. കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇത് മുഴുവൻ നമുക്ക് പ്രകടിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മൾ പറഞ്ഞു, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് നമ്മളെ ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്. ആ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ ചിന്താഗതികളും പ്രവർത്തികളും ഒക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത അർജുനൻ ആരാണ്? അർജുനൻ നമ്മളുടെ പ്രതിനിധിയായിട്ടാണ് അർജുനൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമ്മളിൽ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ് അർജുനനിലൂടെ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞതയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. എങ്ങനെ? അർജുനനിലൂടെ.
യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ഭക്തനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള സ്വാർത്ഥ താല്പര്യം നമുക്ക് എവിടെയാ വേണ്ടത്? ഭഗവാനിലാണ് ആ താല്പര്യം നമ്മൾ കാണിക്കേണ്ടത്. ഭഗവാനോടാണ് നമുക്ക് ആ സ്വാർത്ഥത ഉണ്ടാവേണ്ടത്. പക്ഷെ ജീവാത്മാവായിട്ടുള്ള നമ്മൾ എല്ലാവരും എന്താ ചെയ്യണത്? ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മള് അത് മറന്നു പോകുന്നു. നമ്മള് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുകൊണ്ട് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ മൂലസ്ഥിതിയെ കുറിച്ചും നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മൾ എവിടെ നിന്ന് വന്നതാണെന്നുള്ളതൊക്കെ നമ്മൾ മറന്നു പോകും. പക്ഷെ ശരിക്കും നമ്മൾ എവിടെയാണ് സ്വാർത്ഥത കാട്ടേണ്ടത്? ഭഗവാനിലാണ് നമ്മൾ സ്വാർത്ഥത കാട്ടേണ്ടത്. പക്ഷെ നമ്മള് നിർഭാഗ്യവശാൽ നമ്മൾ അതെല്ലാം മറക്കാണ് ചെയ്യുന്നത്. ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ഇനി അർജുനൻ പറയാണ്. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു, ഈ അധ്യായത്തിന്റെ പേരെന്താണ്? കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെ? കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം, പിന്നെ അർജുന വിഷാദ യോഗം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യത്തെ ശ്ലോകങ്ങൾ ഇപ്പൊ ഇത്ര വരെ നമ്മൾ കണ്ടത് എന്തായിരുന്നു? അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ സൈന്യം നിരീക്ഷിക്കുകയാണ് നമ്മൾ കണ്ടത്. 2 സൈന്യങ്ങളെ ആരൊക്കെയാണെന്ന് പറഞ്ഞു. സൈന്യത്തിന്റെ നിരീക്ഷണം കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം പറഞ്ഞത് അർജുനന്റെ വിഷാദങ്ങളാണ്. ഇനി ആ സൈന്യത്തിനെ കണ്ടപ്പോ അർജുനനിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ, അർജുനന്റെ വിഷാദത്തെ കുറിച്ചാണ് ഇനി അടുത്ത പാർട്ട് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിന് 2 പാർട്ട് പോലെയാണ്. ഇനി അർജുനൻ എന്താ പറയുന്നത് ഇവിടെ? നച്ചോ ശ്രേയോന പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഇവിടെ അർജുനൻ എന്താ പറയണത്? ഈ ബന്ധുക്കളെ കൊല്ലുന്നത് കൊണ്ട് എന്ത് സുഖമുണ്ടാവാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യവും വേണ്ട, എനിക്ക് സുഖവും വേണ്ട എന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ പറയാണ്. അപ്പൊ യുദ്ധത്തില് ഇവരെ വധിക്കാനായിട്ട് ആർക്ക് താല്പര്യമില്ല? അർജുനന് താല്പര്യമില്ല. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചു കൊണ്ടിരിക്കുന്നവരുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടരേക്ക് അർഹതയുള്ളൂ. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവരും ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവരും. വിശപ്പ് തോന്നാത്ത ഒരാൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ എന്താ പറയണത്? എനിക്ക് ഈ യുദ്ധം ചെയ്തിട്ട് എന്ത് ഗുണാണ് ഉണ്ടാവാൻ പോണത്? എനിക്ക് ഈ വിജയം ആവശ്യമില്ല, രാജ്യവും സുഖവും ഒന്നും എനിക്ക് വേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. കാരണം അർജുനൻ ഒരു സത്യം മനസ്സിലാക്കുന്നില്ല അല്ലെ? കാരണം അർജുനൻ എന്തിലാണ്? ഇപ്പൊ ഭൗതിക ബന്ധനത്തിൽ പെട്ട് നിൽക്കാണ്. കാരണം ഈ ശാരീരികമായിട്ടുള്ള ബന്ധം കൊണ്ട് തന്റെ കൂടപ്പിറപ്പുകളും തന്റെ സുഹൃത്തുക്കളും തന്റെ എന്താ പറയണത് ആചാര്യന്മാരും ഒക്കെ വധിക്കപ്പെടെന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ഒരു പ്രയാസത്തിലാണ് ഇവിടെ ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. അപ്പൊ അർജുനൻ തന്റെ ആ ഒരു മൂലസ്വരൂപത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അർജുനൻ മറന്നു പോകാണ് ഇതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അർജുനൻ എന്ത് ഓർക്കുന്നില്ല? അർജുനൻ ഒരു ക്ഷത്രിയനാണെന്നുള്ള കാര്യം അടക്കം അർജുനൻ മറന്നു. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. പക്ഷെ അർജുനൻ അതിവിടെ മറക്കാണ്, വിസ്മരിച്ചു പോകാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറയണത്? ശരിക്കും 2 കൂട്ടർക്ക് സൗരമണ്ഡലത്തില് ഭഗവാന്റെ ആ ലോകം, ഏത് ലോകാണ്? ഗോലോക വൃന്ദാവനത്തിൽ എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടരൊക്കെ സാധിക്കുള്ളൂ. ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് യുദ്ധക്കളത്തിൽ മരിക്കുന്നവർക്ക്. കാരണം യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവുന്ന പറഞ്ഞത്? ക്ഷത്രിയനാണ്. യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഈ സ്വർഗരാജ്യത്തിൽ പോകാനായിട്ട് സാധിക്കും. പിന്നെ ലൗകികമായ ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവരും എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഈ 2 കൂട്ടർക്കേ സാധിക്കുള്ളൂ. ഒന്ന് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുദ്ധം ചെയ്യുന്നവർക്ക്, ഒന്ന് ഭൗതികമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആധ്യാത്മിക ജീവിതത്തിന് സ്വയം സമർപ്പിച്ചവർക്ക്. ഈ 2 കൂട്ടർക്കേ അവിടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അർജുനൻ ഇപ്പൊ എന്താ ചെയ്യണത്? ഇവിടെ അർജുനൻ പറയുന്ന വെച്ചാൽ അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല. കാരണം തന്റെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഒക്കെ വധിക്കേണ്ടി വരില്ല എന്ന് ആലോചിച്ച് അർജുനൻ പറയുന്ന വെച്ചാൽ എനിക്ക് സുഖം വേണ്ട, എനിക്ക് രാജ്യം വേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്.
അപ്പോൾ ക്ഷത്രിയൻ എന്ന നിലയ്ക്കുള്ള തന്റെ കർത്തവ്യം, കടമ പോലും ആരിവിടെ മറന്നു പോകാണ്? അർജുനൻ മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ആ നിലയിൽ അർജുനൻ ചിന്തിക്കാണ്, കാട്ടിൽ പോയിട്ട് ഏകാന്ത ജീവിതം നയിക്കുന്നതാണ് അതിനേക്കാളും നല്ലത് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവിടെ അർജുനൻ ചിന്തിക്കുന്നത്. കാരണം ഇതൊക്കെ ചെയ്യുന്നേക്കാളും നല്ലത് അവിടെ പോയിട്ട് ഏകാന്ത ജീവിതം നയിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഇവിടെ അർജുനൻ ചിന്തിക്കുന്നത്. അടുത്ത ശ്ലോകത്തിന് നേരം ഉണ്ടാവില്ല അല്ലെ? നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ